അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ടാൻജൻസ് ആൻഡ് നോർമൽസ് അങ്ങ് പഠിച്ചു മാറ്റാം. ടാൻജൻസ് ആൻഡ് നോർമൽസ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വരെ പഠിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്ന ഒരാളെ തരും. എനിക്ക് ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്ന ഒരാളെ തരും. ഓക്കെ, ഈ ഫംഗ്ഷൻ എന്ന് പറയുന്ന ആളിൻ്റെ ഡെറിവേറ്റീവ് എടുക്കുക എന്നതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ലെവലാണ് ശരിക്കും പറഞ്ഞാൽ എന്തെന്ന് ഉദ്ദേശിക്കുന്നത്, ഈ ഫംഗ്ഷൻ ഡെറിവേറ്റീവ് എടുക്കുക. അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ലെവലാണ് ശരിക്കും പറഞ്ഞാൽ എന്തെന്ന് പറയുന്നത്, ഈ ഡെറിവേറ്റീവ്സ് എടുക്കുക എന്ന് പറയുന്നത് കേട്ടോ. അതായത് ഇവിടെ ആരാണ്, ഏതാണ്, എന്താണ് എന്നൊന്ന് മനസ്സിലാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തരാം, ഒന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ പിടിയിട്ടു. ഇവിടെ എൻ്റെ കയ്യിൽ ഒരു ഫംഗ്ഷൻ ഉണ്ട്. ഈ ഫംഗ്ഷൻ എന്ന് പറയുന്ന ആളെ റെപ്രസെന്റ് ചെയ്യുന്നത് ഒരു ഇക്വേഷൻ ഉണ്ടാകുമല്ലോ. ആ ഇക്വേഷനെ ഞാൻ വിളിക്കുന്നത് ഇക്വേഷൻ ഓഫ് എ കർവ് എന്ന. ഇക്വേഷൻ ഓഫ് എ കർവ് ഞാൻ പറഞ്ഞ മനസ്സിലായി. അതായത് എനിക്കൊരു ഫംഗ്ഷൻ തരും, ആ ഫംഗ്ഷൻ എന്ന് പറയുന്ന ആള് ആരായിരിക്കും, ഇക്വേഷൻ ഓഫ് എ കർവ് ആയിരിക്കും. ഓക്കെ, ഉദാഹരണത്തിന് എൻ്റെ ഒരു ഗ്രാഫ് ഉണ്ട്. ഈ വരച്ചിരിക്കുന്ന സാധനം എന്താന്ന് ചോദിച്ചാൽ ഇതൊരു കർവാ. ഇനി ഇതേപോലെ മറ്റൊരു ഗ്രാഫ് ഉണ്ട്. ഈ വരച്ചിരിക്കുന്ന എന്താന്ന് ചോദിച്ചാൽ ഇതൊരു കർവാ. അതായത് നമ്മളുടെ കയ്യിലുള്ളതായ ഒരു ഫംഗ്ഷൻ, ആ ഫംഗ്ഷനിനെ എന്തായി റെപ്രസെന്റ് ചെയ്യും, ഒരു ഇക്വേഷൻ പോലെ അല്ലെങ്കിൽ നമ്മളൊരു എക്സ്പ്രഷൻ പോലെ നമ്മൾ അതിനെ റെപ്രസെന്റ് ചെയ്യും. ആരായിട്ട് റെപ്രസെന്റ് ചെയ്യും, ഒരു ഇക്വേഷൻ ഓഫ് കർവ് ആയിട്ട് റെപ്രസെന്റ് ചെയ്യും. അതായത് നമുക്ക് തരുന്ന ഒരു ഇക്വേഷൻ, ഒരു ഫംഗ്ഷൻ ആണ് എനിക്ക് തന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് തന്നിരിക്കുന്നത് ഒരു കർവിന്റെ ഇക്വേഷൻ ആണ്. ഓക്കെ ആണോ? അതായത് ഉദാഹരണത്തിന് പരാബോള വരാം, പിന്നെ അതിനകത്ത് സ്ട്രെയിറ്റ് ലൈൻസ് വേണമെങ്കിലാകാം, പിന്നെ അങ്ങനെ വേറെ ഏതൊക്കെ ഹൈപ്പർബോള, അങ്ങനെ എലിപ്സ്, സർക്കിൾ, ഇങ്ങനെ എന്ത് വേണോ ആവാം. ആൻഡ് അൾട്ടിമേറ്റ്ലി അത് ഉദ്ദേശിക്കുന്നത് ഒരു കർവ് ആണ് എന്നത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഒരു ഫംഗ്ഷൻ ഗിവൺ ആണ്. ഈ തന്നിരിക്കുന്നതായ ഫംഗ്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കർവിന്റെ ഇക്വേഷൻ ആണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് മാത്രമാണ്. ഇനി ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ എന്ത് ചെയ്തു, ഈ കർവിന് ഡെറിവേറ്റീവ് എടുത്തു. നിങ്ങൾ ഒരു കർവിന്റെ ഡെറിവേറ്റീവ് എടുത്തു, നിങ്ങൾക്ക് എന്ത് കിട്ടുമെന്നറിയോ, ടാൻജന്റിന്റെ സ്ലോപ്പ് കിട്ടും. എന്ത് കിട്ടൂടാ, കർവിന്റെ ഡെറിവേറ്റീവ് എടുത്താൽ ടാൻജന്റിന്റെ സ്ലോപ്പ് കിട്ടും, അല്ലെ ടാൻജന്റ് കിട്ടും, അല്ലെ സ്ലോപ്പ് കിട്ടും എന്ന് പറഞ്ഞാലും മതി. ടാൻജന്റ് കിട്ടുമെന്നോ അല്ലെ സ്ലോപ്പ് കിട്ടും. ഡെറിവേറ്റീവ് എടുക്കുക ഇൻ ദ സെൻസ് dy/dx കണ്ട കാര്യങ്ങൾ തന്നെ. ഒന്നുകൂടെ എന്താ ഞാൻ പറഞ്ഞത് തന്നെ, നമ്മുടെ കയ്യിൽ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്ന ഒരു സാധനത്തിനെ തന്നിട്ടുണ്ട്. ഈ പറയുന്ന ഫംഗ്ഷൻ എന്ന് പറയുന്നതായ സാധനത്തിന് എന്താണ് അർത്ഥം, നിങ്ങളുടെ കയ്യിലുള്ളത് ഒരു കർവിന്റെ ഇക്വേഷൻ ആണ്. അത് ഉദാഹരണത്തിന് പരാബോള വേണമെങ്കിലാകാം, ഹൈപ്പർബോള വേണമെങ്കിലാകാം, ഇങ്ങനെ ഏതോ ഒരു കർവിന്റെ ഇക്വേഷൻ ആയിരിക്കും നിങ്ങളുടെ കയ്യിൽ തരുന്നത്. ഈ ഫംഗ്ഷൻ അല്ലെങ്കിൽ ഈ കർവ് എന്ന് പറയുന്ന ആ ഇക്വേഷൻ അല്ലെങ്കിൽ ആ തന്നിരിക്കുന്നതായ കർവ് തരിക എന്ന് പറഞ്ഞാൽ എന്താ, കയ്യിലിരിക്കുന്ന കർവിന്റെ ഇക്വേഷൻ ആണ് നമ്മുടെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്തു, ആ സാധനത്തിന്റെ ഡെറിവേറ്റീവ് എടുത്തു എന്ന് വിചാരിക്കുക. ആ സാധനത്തിന് എന്തെടുത്തു, ഡെറിവേറ്റീവ് എടുത്തു. അങ്ങനെ അതിന്റെ ഡെറിവേറ്റീവ് എടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അവിടുന്ന് എന്ത് മനസ്സിലാക്കണം, ഡെറിവേറ്റീവ് എടുക്കുക ഇൻ ദ സെൻസ് dy/dx കണ്ടുപിടിക്കുക. ഈ dy/dx കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ എന്താ, അത് ഉദ്ദേശിക്കുന്നത് ടാൻജന്റ് കണ്ടുപിടിച്ചു എന്നാണ്, അല്ലെങ്കിൽ ഒരു കർവിന്റെ ഏതോ ഒരു പോയിന്റിലുള്ള സ്ലോപ്പ് കണ്ടുപിടിച്ചു എന്നാണ് അർത്ഥം. പിടികിട്ടിയോ? പറഞ്ഞ മനസ്സിലായോ? ഒന്നുകിൽ ടാൻജന്റ് കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ അതേ ഏതോ ഒരു പോയിന്റ്, അതായത് ഈ കർവ് എടുത്തു, ഈ കർവിന്റെ ഈ പോയിന്റിലുള്ള സ്ലോപ്പ് എന്താണ്, ഈ കർവിലുള്ള സ്ലോപ്പ് എന്താണ്, ആ സ്ലോപ്പ് എന്താണെന്ന് കണ്ടുപിടിക്കുകയാണ് നമ്മൾ അവിടെ dy/dx എടുക്കുന്നതിലൂടെ ചെയ്യുന്നത്. പിടികിട്ടിയെങ്കിൽ പറയാം. ഓക്കെ, ശരി. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം, ഈ ടാൻജന്റ് എന്ന് പറയുന്ന ആളെ റെപ്രസെന്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ, ഒരു ലൈനിന്റെ ഇക്വേഷൻ വെച്ചിട്ടായിരിക്കും. ടാൻജന്റ് എന്ന് പറയുന്ന ആളെ റെപ്രസെന്റ് ചെയ്യുന്നത് എന്ത് ഇക്വേഷൻ വെച്ചിട്ടായിരിക്കും, ഒരു ലൈനിന്റെ ഇക്വേഷൻ വെച്ചിട്ടായിരിക്കും കേട്ടോ. ടാൻജന്റ് എന്ന് പറയുന്ന ആളെ റെപ്രസെന്റ് ചെയ്യുന്നത് ഒരു ലൈനിന്റെ ഇക്വേഷൻ വെച്ചിട്ടായിരിക്കും. ഇനി അടുത്തത്, ഈ ടാൻജന്റ് എന്ന് പറയുന്ന ആൾക്ക് പെർപെൻഡിക്കുലർ ആയ ഒരാളുണ്ട്, 90 ഡിഗ്രി ടു ദി ടാൻജന്റ്. ഇതാണ് ടാൻജന്റ്. ടാൻജന്റിന് 90 ഡിഗ്രിയിൽ നിൽക്കുന്ന ഒരു ലൈൻ ഉണ്ട്. ആ ലൈനിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്, നോർമൽ എന്ന് പറയും. എന്തെന്ന് പറയും, നോർമൽ എന്ന് പറയും. അപ്പോൾ പെർപെൻഡിക്കുലാർ ടു ദ ടാൻജന്റ് ആണ് ആരെന്ന് പറയുന്നത്, നോർമൽ. നോർമൽ എന്ന് പറയുന്ന ആളെ റെപ്രസെന്റ് ചെയ്യാനും നമ്മൾക്ക് ആര് തന്നെ മതി, ലൈനിന്റെ ഇക്വേഷൻ തന്നെ വെച്ചിട്ടായിരിക്കും അവനെ റെപ്രസെന്റ് ചെയ്യുക. അപ്പോൾ ലൈനിന്റെ ഇക്വേഷൻ വെച്ചിട്ടായിരിക്കും ആരെ റെപ്രസെന്റ് ചെയ്യുന്നത്, നോർമലിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. ഇത്രയും കാര്യം പിടികിട്ടിയോ?
അപ്പൊ എന്തൊക്കെയാ പറഞ്ഞേ? നമ്മുടെ കയ്യിൽ ഒരു കർവുണ്ട്. ഓക്കെ, ആ കർവിന്റെ ഏതോ ഒരു പോയിന്റ്, ആ പോയിന്റിലെ അതിന്റെ ടാൻജന്റ് വരയ്ക്കുന്നു. ഡെറിവേറ്റീവ് എടുത്താൽ കിട്ടുന്നത് ഇവനെ. ഇതാണ് ആര്? ടാൻജന്റ്. ഇനി ഇതിന് പെർപെൻഡിക്കുലറായ ഒരാൾ കണ്ടോ? പെർപെൻഡിക്കുലർ എന്ന് പറഞ്ഞാൽ 90 ഡിഗ്രി. ഈ ടാൻജന്റിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ആളെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? നോർമൽ എന്ന് പറയുന്നത്. നോർമലിനെ റെപ്രസെന്റ് ചെയ്യാനും ടാൻജന്റിനെ റെപ്രസെന്റ് ചെയ്യാനും നമുക്ക് എന്ത് ആവശ്യമുണ്ട്? ഒരു ലൈനിന്റെ ഇക്വേഷൻ ആവശ്യമുണ്ട്. ഇനി ലൈനിന്റെ ഇക്വേഷൻ എങ്ങനെ എഴുതുന്നത്? y = mx + c. ഇതാണ് ഒരു ലൈനിന്റെ ഇക്വേഷൻ. അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ റെപ്രസെന്റ് ചെയ്യാന്നറിയോ? ax + by = c. ഒന്നുകിൽ ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ ഒരു വഴിയും കൂടെ ഉണ്ട്. എന്താണെന്നറിയോ? y - y1 = m × x - x1. അതായത് ഈ 3 രീതികൾ ഉപയോഗിക്കണം. നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന 1 പോയിന്റ് തന്നിട്ടുണ്ട്. ഒരു പോയിന്റ് എന്താണെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 5,6 എന്ന് പറയുന്ന ഒരു പോയിന്റിൽ കൂടെ പാസ് ചെയ്യുന്ന ലൈൻ, അതിന്റെ സ്ലോപ്പ് എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് ഒരു 1/2 എന്നൊക്കെയാ പറഞ്ഞേക്കുന്നതെന്നുണ്ടെങ്കിൽ, ഒരു പോയിന്റും ഒരു സ്ലോപ്പും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇക്വേഷൻ ഉപയോഗിക്കണം. ഏറ്റവും കൂടുതൽ നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്ന ഇക്വേഷൻ ഏത് തന്നെ ആയിരിക്കും? ഇത് തന്നെ, ഈ ലാസ്റ്റ് എഴുതിയതാ. അപ്പോൾ y - y1 = m × x - x1. ഇനി എന്താ പറഞ്ഞത്? ax + by = c എന്ന് പറയുന്നതാണ് മറ്റൊരു ഇക്വേഷൻ. y = mx + c. ഇതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇക്വേഷൻ ഏതാ? ഈ അവസാനം എഴുതിയ ഇക്വേഷനാണ്. ഒരു സിംഗിൾ പോയിന്റും സ്ലോപ്പും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലൈനിന്റെ ഇക്വേഷൻ എഴുതാനുള്ള ഇക്വേഷനാണ് y - y1 = m × x - x1 എന്ന് പറയുന്ന ഇക്വേഷൻ. ഇത്രയും കാര്യങ്ങളൊക്കെ ആയോ? ഇത്രയും കാര്യങ്ങളൊക്കെ ആണോ? ഇനി നമുക്ക് ചോദ്യങ്ങൾ ചെയ്തു തുടങ്ങാം, കുഴപ്പമില്ല. ഇനി ഒരു കാര്യം കൂടെ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങളൊരു ആക്സിസ് കൺസിഡർ ചെയ്യുക. ഇതെന്ന് പറയുന്നത് എക്സ് ആക്സിസ് ആണ്, ഇതെന്ന് പറയുന്നത് വൈ ആക്സിസ് ആണ്. ഓക്കെ, ഇത് എക്സ്, ഇത് വൈ ആക്സിസ്. നിങ്ങൾ വരയ്ക്കുന്ന ഒരു ലൈൻ എന്ന് പറയുന്നത് പാരലൽ ടു എക്സ് ആക്സിസ് ആണെങ്കിൽ, ഇത് ആർക്ക് പാരലൽ? പാരലൽ ടു എക്സ് ആക്സിസ്. എക്സ് ആക്സിസിന് പാരലൽ ആണെങ്കിൽ ലൈനിന്റെ സ്ലോപ്പ് എന്തായിരിക്കും എന്നറിയോ? സ്ലോപ്പ് വിൽ ബി 0. സ്ലോപ്പ് 0. ഇനി നിങ്ങൾ വരയ്ക്കുന്ന ലൈൻ എന്ന് പറയുന്നത് വൈ ആക്സിസിന് പാരലൽ ആണ്. പാരലൽ ടു വൈ ആണെങ്കിൽ, വൈ ആക്സിസിന് പാരലൽ ആണെങ്കിൽ ഇതിന്റെ സ്ലോപ്പ് എന്താണെന്നറിയോ? സ്ലോപ്പ് വിൽ ബി ഇൻഫിനിറ്റി. ഈ രണ്ട് കാര്യം കൂടെ നോക്കി വെച്ചേക്കണം. അപ്പോൾ ഒരു ലൈൻ വരച്ചാൽ ആ പറയുന്ന ആ ആളിന്റെ കണ്ടീഷൻസ് എന്താണെന്ന് കൂടി അറിഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോയാൽ ഇത്തിരി കൂടെ നല്ലതാവും. ഓക്കെ ആണോ? ഇത്രയും കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞു. ആണ്ടെ, ഈ ഒരു കാര്യം മറക്കരുത്, ഞാൻ ഈ പറഞ്ഞ കാര്യം മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിച്ചോ. ഓക്കെ അല്ലേ? ഏതാ മക്കളെ ഒന്നുകൂടെ പറയണ്ടേ? നിമിത ഏതാ പറയേണ്ടത്? ഈ അവസാനം പറഞ്ഞല്ലേ? ഒന്നുമില്ലടാ, സംഭവം എളുപ്പമാണ്. നിങ്ങളിപ്പോൾ ഒരു എക്സ് ആക്സിസ് വൈ ആക്സിസ് ഗ്രാഫ് വരയ്ക്കത്തില്ലടാ. നിങ്ങൾ ഗ്രാഫ് വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു ലൈൻ വരച്ചു, അത് പാരലൽ ടു എക്സ് ആക്സിസ് ആണെങ്കിൽ അതിന്റെ സ്ലോപ്പ് എന്തായിരിക്കും എന്നുള്ളതാ. സ്ലോപ്പ് = 0. പാരലൽ ടു എക്സ് ആണെങ്കിൽ അതിന്റെ സ്ലോപ്പ് 0. ഇപ്പൊ ഈ വരച്ച സാധനം കണ്ടോ? ഇതാണ് പാരലൽ ടു എക്സ്. ഇനി നിങ്ങൾ അടുത്തൊരാളെ വരച്ചു, ഇത് പാരലൽ ടു വൈ ആണ്. പാരലൽ ടു വൈ, ഇതാണ് വൈ ആക്സിസ്, ഇതാണ് എക്സ് ആക്സിസ്. ഇതാണ് പാരലൽ ടു എക്സ്, ഇതാണ് പാരലൽ ടു വൈ. ഇത് പാരലൽ ടു വൈ ആക്സിസ് ആണെങ്കിലോ സ്ലോപ്പ് എന്ത് വരും ഇവിടെ? ഇറ്റ് ഈസ് ഇൻഫിനിറ്റി. ഇത്രയേ ഉള്ളൂ. നിമിത മനസ്സിലായോ? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഓക്കെ ആണെങ്കിൽ നമുക്ക് ഓരോരോ പ്രോബ്ലങ്ങൾ ചെയ്യാൻ തുടങ്ങാം. ഓക്കെ, ഇനി ഒന്നാമത്തെ പ്രോബ്ലം നോക്കിക്കോ. ഈ സാധനങ്ങളെല്ലാം അത്യാവശ്യം നല്ല രസമാണ് ഈ ഒരു ചോദ്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെല്ലാം ഞാൻ ഈ പറയുന്നതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ദ കർവ് y = x⁻1/5 ഹാസ് അറ്റ് 0,0 ഈ സ്റ്റേറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാനാ, ഡാഷ്. ഈ ഡാഷ് എന്താണ് വരിക? എ വെർട്ടിക്കൽ, ഓപ്ഷൻസ് ആണ്, എ വെർട്ടിക്കൽ ടാൻജന്റ്, ഓപ്ഷൻ ബി എ ഹൊറിസോണ്ടൽ ടാൻജന്റ്,
ഓപ്ഷൻ സി എന്ന് പറയുന്നത് ആൻ ഒബ്ലീക്ക് ടാൻജന്റ്. ഓപ്ഷൻ ഡി നോ ടാൻജന്റ്. ഇതിൽ ഏതാടാ ഇതിൻ്റെ ആൻസർ എന്ന് പറയാമോ? ചിന്തിച്ച് നോക്കി പറഞ്ഞാൽ മതി. ചിന്തിച്ച് നോക്കി പറഞ്ഞാൽ മതി. ഒന്ന് ആലോചിച്ച് നോക്കി പറഞ്ഞാൽ മതി. ഒരു കർവ് എടുത്തു, 0,0 എന്ന പോയിന്റ് അവരെ കണക്കിലെടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം എന്തായാലും ടാൻജന്റ് എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടി വരും. അതിന് നിങ്ങൾ dy/dx കണ്ടുപിടിക്കണം. എക്സ് റേസ്റ്റ് 1/5 എന്ന് പറയുമ്പോൾ ഇവിടെ എന്തുണ്ട്? എക്സ് പവറിൽ 1/5. 1/5 ഇൻറ്റു nx റേസ്റ്റ് n-1 അല്ലേ? എന്താണ് 1/5 മൈനസ് 1? ഓക്കെ അല്ലേ? എക്സ് എന്ന് പറയുമ്പോൾ x റേസ്റ്റ് n-1. ഇതിൻ്റെ ആൻസർ എന്തോ വന്നോട്ടെ. ഇതിനകത്തോട്ട് അറ്റ് ഈ ഒറിജിൻ എന്ന പോയിന്റ് 0,0 എന്നത് ഇട്ട് കൊടുക്കണ്ടേ? ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 1/5 ഇൻറ്റു 0 റേസ്റ്റ് എന്തോന്ന് വരും? ഇവിടെ എന്തോ ഒരു ആൻസർ വരും. അതെന്തായാലും കാര്യമില്ല. യുവർ ഫൈനൽ ആൻസർ വിൽ ഓൾസോ ബി എ 0. അതായത് ആൻസർ 0 ആയി മാറി. ആൻസർ 0 ആകുക എന്ന് പറഞ്ഞാൽ നിലവിൽ ടാൻജന്റിന്റെ വാല്യൂ 0 ആകുക എന്ന് പറഞ്ഞാൽ ആ ടാൻജന്റ് എന്ന് പറയുന്ന ലൈൻ എന്തായിട്ട് നിൽക്കുന്നു? പാരലൽ ടു എക്സ് ആയിട്ട് നിൽക്കുന്നു. ശരിയല്ലേ? അവൻ പാരലൽ ടു എക്സ് ആണെങ്കിൽ അവൻ എന്തായിരിക്കണം? ഒരു ഹൊറിസോണ്ടൽ ടാൻജന്റ് ആയിരിക്കണം. അവനൊരു ഹൊറിസോണ്ടൽ ടാൻജന്റ് ആയിരിക്കണം. ശരിയാണെങ്കിൽ കമന്റ് ചെയ്യാം. ഞാൻ പറഞ്ഞ പിടിയിട്ടെങ്കിൽ കമന്റ് ചെയ്യാം. ഓക്കെ ആണോ? കമന്റ് ചെയ്യാം. എന്നാൽ ഇത് തെറ്റാ. എല്ലാവരും ഇത് ഇങ്ങനെ അങ്ങ് എഴുതി വെച്ച് കളയും. എല്ലാവരും ഇങ്ങനെ എഴുതി വെച്ച് കളയും. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾ അവിടെ ആളിനെ സെറ്റ് ചെയ്ത് വെക്കണം. ഇവിടെ ആദ്യമേ ഇവനെ ഒന്നുകൂടെ ഒന്ന് സോൾവ് ചെയ്യണം. മിക്കവാറും എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്ത് വെക്കണം. 1/5 ഇൻറ്റു എക്സ് റേസ്റ്റ് 1/5 മൈനസ് 1 എത്രയാണെന്ന് ചോദിച്ചാൽ -4/5 ആ. ഓക്കെ, ഇനി ഇതിനെ എന്ത് ചെയ്യാം? 1/5 ഇൻറ്റു ഇവനെ എനിക്ക് എങ്ങനെ എഴുതാം? ഇവിടെ റേസ്റ്റ് മൈനസ് ഉണ്ട്. എ റേസ്റ്റ് മൈനസ് എമ്മിനെ എനിക്ക് 1/a/m എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ എൻ്റെ വാല്യൂ എന്തായി മാറും? 1/x⁴/5 എന്നായി മാറും. എക്സിന് ഞാൻ ഈ പറയുന്ന ചോദ്യത്തിലെ 0 ഇട്ട് കൊടുത്താൽ എൻ്റെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത് 1/5 ഇൻറ്റു 1/0. 1/0 എന്ന് പറഞ്ഞാൽ ആരാണ് സാധനം? 1/0 എന്ന് പറഞ്ഞാൽ ആരാ സാധനം? 1/0 ഇൻഫിനിറ്റി. ഇൻഫിനിറ്റി ഇൻറ്റു 1/5 എത്ര തന്നെ? അത് മറ്റൊരു ഇൻഫിനിറ്റിയാ. സോ ആൻസർ എന്ന് പറയുന്നത് ഇൻഫിനിറ്റിയാ. ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്തെന്നാ? അത് ഹൊറിസോണ്ടൽ ടാൻജന്റ് എന്നാണോ? അല്ല. പിന്നെ ആരാ? ഇൻഫിനിറ്റി ആണെങ്കിൽ അത് വെർട്ടിക്കൽ ടാൻജന്റാ. കണ്ടോ ആൻസർ എങ്ങനെയാ തെറ്റിയതെന്ന്? കണ്ടോ ആൻസർ നമുക്ക് എങ്ങനെയാ തെറ്റിപ്പോയതെന്ന്? കണ്ടോ? നമ്മൾ ചെയ്തൊരു കയ്യബദ്ധത്തിനകത്ത് ഈ ഒരു ചോദ്യത്തിൽ ഒരു തെറ്റ് വന്നുണ്ടോ? പക്ഷെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതായത് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയതായ ഒരു തെറ്റുണ്ടല്ലോ, ആ തെറ്റിനി ഒരിക്കലും ആവർത്തിക്കാൻ നിൽക്കരുത്. അതുകൊണ്ട് അത് കാണിച്ചു തന്നെ. ഓക്കെ ആണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ പറയാം. മക്കളെ, ഈ 0,0 എന്ന് പറഞ്ഞാൽ പോയിന്റ് എന്ന് പറയുന്ന ഒറിജിൻ ഈ സെന്ററിൽ കിടക്കുന്ന വാല്യൂ. ആൻഡ് ഇതാണ് 0,0. അതായത് ഇത് ഒറിജിൻ എന്ന് പറയും. ഇതിനെ ഒറിജിൻ. ഇവിടെ ഈ ഒറിജിൻ എന്നുള്ളതല്ല പ്രശ്നം. ആ 0,0 എന്നത് ഇട്ട് കൊടുക്കുമ്പോൾ അവിടെ എന്തെന്നാ അവരുദ്ദേശിക്കുന്ന കർവ് എന്താ? ഇങ്ങനെ എന്തോ പോകുന്നൊരു കർവാ. ഇവിടെ ഇങ്ങനൊരു ലൈൻ വരച്ചു. അതായത് ഇതാണ് അതിൻ്റെ ടാൻജന്റ്. ആ ടാൻജന്റിനകത്ത് എന്താണ് ടാൻജന്റ്? ഇതാണ് അതിൻ്റെ ടാൻജന്റ്. ഇവിടെ ആയിരുന്നു. ഇത് സി എന്ന് പറയുന്നൊരു പോയിന്റ് ആണെങ്കിൽ ഇതാണ് അതിൻ്റെ ടാൻജന്റ്. ഈ രീതിയിലാണ് ആ കർവ് നിന്നിരിക്കുന്നത്. അങ്ങനെ ആയിരിക്കാം എന്നാ അവർ പറയുന്നത്. ഓക്കെ, നമ്മൾ എന്തായാലും അതിൻ്റെ ടാൻജന്റ് എന്ന് പറയുന്നത് പാരലൽ ടു എന്താണ്? y ആക്സിസ് ആണെന്ന് കണ്ടുപിടിച്ചു. ഇവിടെ പാരലൽ ടു എക്സ് ആണോ? അല്ല. പിന്നെ അതാരാ? പാരലൽ ടു y ആണ് കേട്ടോ. അടുത്ത ചോദ്യം പറയട്ടെ. x⁵5/4 എന്ന് എങ്ങനെ എഴുതാൻ പറ്റും? ഒരിക്കലും പറ്റൂല. x⁵5/4 എന്ന് എങ്ങനെ എഴുതുന്നേ? x⁻1/4നെ എനിക്ക് x⁴ എന്ന് എഴുതാൻ പറ്റുമോ? നിങ്ങൾ പറ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം ചെയ്യും. ഇവിടെ അങ്ങനെ ഒരു വില ഇട്ട് കൊടുക്കണ്ട. ഇത് കുറച്ചുകൂടെ ചെയ്യാൻ എളുപ്പമുള്ളത്
നമുക്ക് കുറച്ചുകൂടെ ചെയ്യാൻ എളുപ്പമുള്ള ഒരാളെ ഇടാം. എടാ 2⁴ എത്രയാ? 2⁴ എത്രയാ? ആ ആൻസറും 2⁻⁻⁴ സെയിം ആണോ? 2⁻⁻⁴ ഇതും സെയിം ആണോ? 2⁴ 16 2⁻⁴ എന്ന് പറഞ്ഞാൽ അതാണോ? ഇത് രണ്ട് സെയിം ആവണം അങ്ങനെയാണെങ്കിൽ. അല്ലല്ലോ. 2⁻⁴ എന്ന് പറയുന്നതും 16 ആണോ? അല്ല. ഞാൻ പറഞ്ഞ പിടി കിട്ടിയോ? ഞാൻ ഇവിടെ ഇത്രയേ ഉള്ളൂ. പറഞ്ഞ പിടി കിട്ടിയോ? രണ്ടും രണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പം ഈ ഒരു ചോദ്യം കിട്ടി.